രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാശനാശലാപിനാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം സജീവം സാദ്വൈതം സാവധൂതം വർജനസഹിതം ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ പതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗ്രാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണായ ഭൂതലേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्णा हरे हरे. हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ് മന്ത്രി സ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീച്ചെ ശില പ്രഭുപാദ് കീച്ചെ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാലീ ശൃണ്വതോ മമ. ആഹരിഷ്യേ ശിരസ്തസ്യ യസ്തേ മാനിനി പുത്രഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രുതം ച ഭവതാ പാഞ്ചാല്യൈ ശൃണ്വതോ മമ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാലീ യസ്തേ മാനിനി പുത്രഃ. പ്രതിശ്രുതം ഇത് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭവത ഭവാനാൽ പാഞ്ചാല്യൈ പാഞ്ചാല രാജാവിന്റെ പുത്രിക്ക് ദ്രൗപദി. ശൃണ്വതഃ ശ്രവിച്ചത്. മമ എന്നാൽ സ്വയം. ആഹരിഷ്യേ ഞാൻ നിശ്ചയമായും കൊണ്ടുവരും. ശിരഹ ശിരസ്. തസ്യ അവന്റെ. യഹ് ആരാണോ. തേ നിന്റെ. മാനിനി നിരൂപിക്കുക. പുത്രഃ നിന്റെ പുത്രന്മാരുടെ ഘാതകൻ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ. മാത്രമല്ല അവളുടെ പുത്രന്മാരുടെ ഘാതകന്റെ ശിരസ് സമ്മാനിക്കുമെന്ന് നീ ദ്രൗപദിക്ക് വാഗ്ദാനം ചെയ്തത് ഞാൻ സ്വയം ശ്രവിച്ചതാകുന്നു. ഓ ഇവിടെ അർജുനൻ ദ്രൗണിയെ അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി അല്ലെ.
ബ്രഹ്മാസ്ത്രമൊക്കെ വിട്ട് പിൻവലിച്ചതിന് ശേഷം ദ്രൗണിയെ പിടിച്ചു കെട്ടി. അങ്ങനെ പിടിച്ചു കെട്ടിയപ്പോ ഭഗവാൻ പറയാണ് അവൻ ബ്രഹ്മബന്ധുവാണ്, അതായത് ബ്രാഹ്മണന്റെ പുത്രൻ എന്നതേ ഉള്ളൂ, ഒരിക്കലും ബ്രാഹ്മണന്റെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, മഹാപാപിയായിട്ടുള്ള വ്യക്തിയാണ്, അവനെ നീ കൊല്ലണം, അവൻ വധാർഹനാണ് എന്ന് പറയാണ് അല്ലെ. എന്നിട്ട് സപ്പോർട്ടിംഗ് ആയിട്ട് പറയാണ്, ഞാൻ കേട്ടതാണ് നീ ദ്രൗപദിക്ക് വാക്ക് കൊടുക്കുന്നത് ഞാൻ കേട്ടതാണ്, അവന്റെ ശിരസ് ഞാൻ ഭവതിക്ക് കൊണ്ടുവന്ന് തരും, അവന്റെ ശരീരത്തിൽ അല്ലെ ആ ശിരസ് ഛേദിച്ച് ഞാൻ കൊണ്ടുവരും, അവന്റെ ശരീരത്തിന്റെ മുകളിൽ കയറി ഭവതി സ്നാനം ചെയ്തോളൂ എന്ന് പറയണ്ടായി അർജുനൻ ആദ്യം അല്ലെ. എന്നിട്ടാണ് ദ്രൗണിയെ തേടി അശ്വത്ഥാമാവിനെ തേടി വന്നത്. അപ്പോ ഇത് ഞാൻ കേട്ടതാണ്, താങ്കള് അതായത് അർജുനൻ ദ്രൗപദിക്ക് വാഗ്ദാനം കൊടുത്തത് ഞാൻ കേട്ടതാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ സപ്പോർട്ടിനായിട്ട് പറയാണ്, അതായത് നീ അവനെ കൊന്നിട്ട് ദ്രൗപദിക്ക് അവന്റെ ശിരസ് കൊണ്ടു കൊടുക്കൂ എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ തത് സൗവധ്യതാം പാപ ആദതായാത്മബന്ധുഃ ഭർത്തുശ്ച വിപ്രിയം വീര കൃതവാൻ കുലപംസനഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. തത് സൗവധ്യതാം പാപ ആദതായാത്മബന്ധുഃ വിപ്രിയം വീര കൃതവാൻ കുലപംസനഃ. ഹരേ കൃഷ്ണ. തത് ആകയാൽ അസൗ ഈ വ്യക്തി വധ്യതാം നിശ്ചയമായും വധിക്കപ്പെടണം, പാപഹ പാപി, ആദതായി ആക്രമി, ആത്മ സ്വയം, ബന്ധുഹ പുത്രന്മാരുടെ ഘാതകൻ, ഭർത്തുഹു യജമാനന്റെ, ച വിപ്രിയം സംതൃപ്തനാക്കിയില്ല, വീര അല്ലയോ യോദ്ധാവേ, കൃതവാൻ ഇപ്രകാരം പ്രവർത്തിച്ചവൻ, കുലപാംസനഹ കുലത്തിലെ കരിഞ്ഞ അവശിഷ്ടം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിജി. ഈ വ്യക്തി ആക്രമിയും നിന്റെ കുടുംബാംഗങ്ങളുടെ ഘാതകനുമാണ്, മാത്രമല്ല തന്റെ യജമാനെ അസംതൃപ്തനാക്കിയവനുമാകുന്നു. അവൻ സ്വകുലത്തിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടം മാത്രമാണ്, ഉടൻ തന്നെ അവനെ വധിക്കുക. അപ്പോ വീണ്ടും ഭഗവാൻ പ്രോത്സാഹനം കൊടുക്കുകയാണ് അർജുനന് അല്ലെ. അശ്വത്ഥാമാവിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം കുടുംബാംഗങ്ങളുടെ ഘാതകൻ, അതായത് അർജുനന്റെ മകന്റെ അല്ലെ പഞ്ചപാണ്ഡവരുടെ മക്കളായിട്ടുള്ള 5 പേരെയും വധിച്ചിട്ടുള്ള ആളാണ്. അപ്പോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഘാതകനാണെന്ന് മാത്രമല്ല തന്റെ യജമാനനെ അസംതൃപ്തനാക്കിയവനുമാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ദുര്യോധനന് സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ആ കൊലപാതകം ആര് ചെയ്തത്? അശ്വത്ഥാമ ചെയ്തത് അല്ലെ. പക്ഷെ ദുര്യോധനൻ ഒട്ടും തന്നെ സന്തോഷിച്ചിട്ടുണ്ടായില്ല എന്ന് നമ്മൾ നേരത്തെ കണ്ടു. അപ്പൊ അങ്ങനെയുള്ള ആ വ്യക്തി, അതായത് താൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരു ഗുണമില്ല, മറ്റുള്ളവരുടെ അതായത് അർജുനന്റെ ബന്ധുക്കളെ കൊന്നവനാണ്, സ്വന്തം യജമാനനെ പോലും തൃപ്തിപ്പെടുത്താൻ അവന് സാധിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തി അവന്റെ കുടുംബത്തിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടം മാത്രമാണ്, അവനെ ഉടനെ വധിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. അത്രയും എന്താ പറയാ വധാർഹനായിട്ടുള്ള വ്യക്തി തന്നെയാണ് അശ്വത്ഥാമാവ് എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ ഭഗവാൻ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിജി. സ്വന്തം കുലത്തിലെ കത്തിക്കരിഞ്ഞ അവശിഷ്ടമായി ഇവിടെ ദ്രോണാചാര്യപുത്രനെ അപലപിച്ചിരിക്കുന്നു. ദ്രോണാചാര്യരുടെ സത് നാമം അത്യധികം ആദരണീയമായിരുന്നു. ശത്രുപക്ഷത്താണ് അദ്ദേഹം ചേർന്നതെങ്കിലും പാണ്ഡവർ അദ്ദേഹത്തെ സദാ ആദരിക്കുകയും യുദ്ധാരംഭത്തിന് മുമ്പ് അർജുനൻ അദ്ദേഹത്തെ വണങ്ങുകയും ചെയ്തിരുന്നു. അതിൽ യാതൊരു തെറ്റും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദ്രോണപുത്രൻ ഉന്നത കുലജാതനായ ഒരു ദ്വിജൻ ഒരിക്കലും ചെയ്യാത്ത പ്രവൃത്തികളിൽ ഏർപ്പെട്ട് സ്വയം അധപതിച്ചു. ദ്രോണാചാര്യപുത്രനായ അശ്വത്ഥാമാവ് ദ്രൗപദിയുടെ നിദ്രയിലായിരുന്ന 5 പുത്രന്മാരെ വധിക്കുക മൂലം തന്റെ യജമാനനായ ദുര്യോധനനെ അസംതൃപ്തനാക്കി. പാണ്ഡവരുടെ ഉറങ്ങിക്കിടന്ന 5 പുത്രന്മാരെ വധിക്കുക എന്ന നിഷ്ഠൂര കൃത്യത്തെ ദുര്യോധനൻ ഒരിക്കലും അംഗീകരിച്ചില്ല. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സ്ഥാനം? ഒരു അച്ഛന്റെ സ്ഥാനം തന്നെയാണ് ഗുരുവിന് അല്ലെ. നമുക്ക് നമ്മുടെ സ്വന്തം അച്ഛൻ എങ്ങനെയാണോ അതേപോലെയാണ് നമുക്ക് ഗുരു. അപ്പൊ ഗുരുവിന്റെ പുത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരിക്കും? ശരിക്കും നമ്മുടെ സഹോദരൻ തന്നെയാണ് അല്ലെ. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ഒരു സഹോദര സ്ഥാനം തന്നെയാണ് ആർക്ക്? അശ്വത്ഥാമാവിനുള്ളത്. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തില് ശ്രീ പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ദ്രോണാചാര്യർ അത്രയും ശ്രേഷ്ഠനായുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. യുദ്ധസമയത്തും ദ്രോണാചാര്യരെ അർജുനൻ വണങ്ങുണ്ടായി. അതൊരിക്കലും തെറ്റല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു ശുദ്ധ ബ്രാഹ്മണനായിരുന്നു.
അതുകൊണ്ടാണ് ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനെ ആയോധനകല അഭ്യസിപ്പിച്ചതെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ 1-ാമത്തെ അധ്യായത്തിൽ കണ്ടു അല്ലെ. അപ്പോ അത്തരത്തിലുള്ള ഒരു ദ്വിജനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശുദ്ധ ബ്രാഹ്മണനായിട്ടുള്ള ഒരു വ്യക്തിയെ വന്ദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ദ്രോണപുത്രനായിട്ടുള്ള അശ്വത്ഥാമാവ് ചെയ്ത പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കത്തക്കതായിട്ടുള്ള ഒന്നല്ല. അത്രയും നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അത് യജമാനനായ ദുര്യോധനനെ പോലും അസംതൃപ്തനാക്കി. ഈ ഒരു വൃത്തികെട്ട പ്രവൃത്തി, അതായത് ഈ ഒരു ചീത്ത പ്രവൃത്തി ദുര്യോധനൻ പോലും അല്ലെ, ഇത്രയും തെറ്റായ പ്രവൃത്തി മാത്രം ചെയ്തിട്ടുള്ള ആളാണ് ദുര്യോധനൻ, അദ്ദേഹം പോലും അംഗീകരിച്ചില്ല. അശ്വത്ഥാമാവ് അർജുനന്റെ കുടുംബാംഗങ്ങളെ ആക്രമിച്ചവനായി തീർന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. ആകയാൽ അവൻ അർജുനനാൽ ശിക്ഷിക്കപ്പെടേണ്ടവനാകുന്നു. മുന്നറിയിപ്പില്ലാതെ ആക്രമിക്കുന്നവൻ, അല്ലെങ്കിൽ പിന്നിൽ നിന്നും കൊല്ലുന്നവൻ, മറ്റുള്ളവരുടെ ഭവനം അഗ്നിക്കിരയാക്കുന്നവൻ, മറ്റൊരുവന്റെ പത്നി അപഹരിക്കുന്നവൻ തുടങ്ങിയവർ മൃത്യുദണ്ഡനയ്ക്ക് അർഹരെന്ന് ശാസ്ത്രങ്ങളിൽ വിധിച്ചിരിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത്രയും പേരെ നമുക്ക് തൂക്കിക്കൊല്ലാം അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കാം. ഏതൊക്കെ ആളുകളെയാണ്? ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നമ്മളെ ആക്രമിക്കുന്നവർ, ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ നമ്മളെ ആക്രമിക്കുന്നവർ, അല്ലെങ്കിൽ പിന്നിൽ നിന്നും കൊല്ലുന്നവൻ, നമ്മളെ പുറകിൽ നിന്നുകൊണ്ട് നമ്മളെ കൊല്ലുന്നവൻ, മറ്റുള്ളവരുടെ ഭവനം അഗ്നിക്കിരയാക്കുന്നവൻ, അപ്പോ മറ്റൊരാളുടെ വീട് കത്തിച്ചു കളയുക, മറ്റൊരുവന്റെ പത്നി അപഹരിക്കുന്നവൻ, ഇത്തരത്തിലുള്ള പ്രവൃത്തികള് ചെയ്തവര് മൃത്യുദണ്ഡനയ്ക്ക് അർഹരാണ് എന്ന് പറയുന്നു ശാസ്ത്രങ്ങൾ അത് വിധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അവയൊക്കെ ശരിക്കും അവലോകനം ചെയ്ത് ആവശ്യമായത് ചെയ്യാനായി ഈ വസ്തുതകളെ കുറിച്ച് ശ്രീകൃഷ്ണൻ അർജുനനെ ഓർമ്മിപ്പിച്ചു. അതായത് എടുത്തെടുത്ത് ഭഗവാൻ പറയാണ് ഇന്ന് തെറ്റുകൾ ചെയ്തിട്ടുള്ള ആളാണ്, അപ്പൊ ഇവന് അർഹമായ ഒരു ശിക്ഷ തന്നെ കൊടുക്കണം, അതുകൊണ്ട് അവൻ വധാർഹനാണെന്ന് ഭഗവാൻ ഓരോ തവണയും എടുത്തെടുത്തിപ്പോ 3-4 ശ്ലോകങ്ങളിലായി ഭഗവാൻ പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുപാദര് പറയാണ് ഇത്രയും തെറ്റുകളൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ശരിക്കും അവന്റെ തെറ്റുകൾ അവലോകനം ചെയ്ത് അവന് ഉചിതമായ ശിക്ഷ തന്നെ നീ നൽകണം എന്ന് അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ് എന്നിവിടെ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥകൃഷ്ണേന ചോദിതഃ നൈച്ഛന്തം ഗുരുസുതം യദ്യപ്യാത്മാഹനം മഹാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഉവാച ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥകൃഷ്ണേന ചോദിതഃ നൈച്ഛന്തം ഗുരുസുതം യദ്യപ്യാത്മാഹനം മഹാൻ. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ഏവം ഇത് പരീക്ഷിക്കയാൽ ധർമ്മകാര്യത്തിൽ പാർത്ഥ ശ്രീ അർജുനൻ കൃഷ്ണ ഭഗവാനാൽ ചോദിത പ്രോത്സാഹിതനായി തീരുക, ന ഐച്ഛത് ഇഷ്ടപ്പെട്ടില്ല, ഹന്തും വധിക്കുക, ഗുരുസുതം സ്വന്തം ആചാര്യന്റെ പുത്രനെ, യദ്യപി എങ്കിലും, ആത്മഹനം പുത്രന്മാരുടെ ഘാതകൻ, മഹാനായ വർത്തനം ഭാവർഷം ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. സൂത ഗോസ്വാമി അരുളി ചെയ്തു, അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാനായി കൃഷ്ണൻ ദ്രോണാചാര്യപുത്രനെ വധിക്കാൻ അർജുനനെ പ്രോത്സാഹിപ്പിച്ചുവെങ്കിലും തന്റെ കുടുംബാംഗങ്ങളെ നിഷ്ഠൂരമായി വധിച്ച ഘാതകനാണെങ്കിൽ തന്നെയും അശ്വത്ഥാമാവിനെ വധിക്കുവാൻ മഹാത്മാവായ അർജുനൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോ ഇവിടെ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? ഭഗവാൻ ഒരുപാട് വട്ടം പറഞ്ഞു അർജുനനോട്, നീ അവനെ വധിക്കൂ അർജുന, അല്ലെ, അവൻ വധാർഹനാണ്, ഇന്ന തെറ്റുകളൊക്കെ അവൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവൻ വധാർഹനാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ സൂത ഗോസ്വാമി പറയാണ്, ഭഗവാൻ അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവനെ വധിക്കൂ എന്ന് പറഞ്ഞത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ദ്രോണപുത്രനെ വധിക്കാൻ അർജുനന് എല്ലാ പ്രോത്സാഹനവും കൊടുത്തു, അതുപോലെ നിന്റെ കുടുംബാംഗങ്ങളെ നിഷ്ഠൂരമായി വധിച്ചിട്ടുള്ളവനാണ് അവൻ എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്താണ് അർജുനന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് അറിയാൻ വേണ്ടിയാണ്, അർജുനന്റെ ആ ഒരു ധർമ്മബോധത്തെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഈ ശ്ലോകത്തില് സൂത ഗോസ്വാമി ശൗനകാദി മഹർഷിമാരോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അർജുനൻ എന്ത് ആറ്റിറ്റ്യൂഡിലായിരുന്നു? അശ്വത്ഥാമാവിനെ വധിക്കുവാൻ മഹാത്മാവായ അർജുനൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇത്രയൊക്കെ തെറ്റ് ചെയ്തവനാണെങ്കിലും നമ്മൾ കണ്ടു, യുദ്ധം കഴിഞ്ഞ വഴിക്ക് നടക്കുന്ന കാര്യമാണ് ഇതല്ലേ. യുദ്ധത്തിൽ എല്ലാവരെയും കൊല്ലാൻ തയ്യാറായിക്കൊണ്ടിരുന്നാണ് അവിടെ അശ്വത്ഥാമാവ് മരണപ്പെട്ടില്ല. അപ്പൊ ഇനി
അശ്വത്ഥാമാവിനെ വധിക്കാൻ ആര് ഇഷ്ടപ്പെടുന്നില്ല? അർജുനൻ ഇഷ്ടപ്പെടുന്നില്ല. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുനൻ നിസ്സംശയം ഒരു ശ്രേഷ്ഠാത്മാവായിരുന്നു. ഇത് ഇവിടെയും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ദ്രോണപുത്രനെ വധിക്കുവാൻ സ്വയം ഭഗവാൻ തന്നെ ഇവിടെ അർജുനനെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ആർക്കും പ്രയോജനപ്പെടാത്ത എല്ലാവിധ നിന്ദ്യ പ്രവൃത്തികളും ചപലമായി ചെയ്യുകയാൽ അയോഗ്യനായ പുത്രനായിരുന്നിട്ട് പോലും ദ്രോണാചാര്യന്റെ മകനാണെന്ന കാരണത്താൽ തന്റെ മഹാനായ ഗുരുവിന്റെ പുത്രനെ കൊല്ലാതെ വിടണമെന്ന് അർജുനൻ കരുതി. ഇപ്പോ അർജുനൻ നമ്മള് ഭഗവത്ഗീതയിലും കണ്ടതാണ് അർജുനന്റെ ഈ ശ്രേഷ്ഠമായ മനസ്സല്ലേ. ആരെയും കൊല്ലാൻ ആഗ്രഹിച്ചില്ല അർജുനൻ. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം എല്ലാവരെയും വധിച്ചു എന്നല്ലാതെ അർജുനനായിട്ട് ആരെയും വധിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ ഇവിടെയും അർജുനൻ എന്താണ്, ആ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള സ്വഭാവം, തന്റെ ഗുരുവിന്റെ പുത്രനാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എന്തൊക്കെ വൃത്തികെട്ട പ്രവൃത്തികൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, അശ്വത്ഥാമാവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവനെ കൊല്ലാൻ തയ്യാറായില്ല ആര്? അർജുനൻ എന്നാണ് ഇവിടെ പറയുന്നത്. എന്ത് കാരണം കൊണ്ടാണ്? തന്റെ ഗുരുവിന്റെ പുത്രനാണെന്നുള്ള കാരണം കൊണ്ട്. അർജുനന്റെ ധാർമ്മിക ബോധത്തെ പരീക്ഷിക്കാനായി ശ്രീകൃഷ്ണ ഭഗവാൻ ബാഹ്യമായി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. തന്റെ ധാർമ്മിക ബോധത്തിൽ അർജുനൻ ആയിരുന്നു എന്നോ ശ്രീകൃഷ്ണ ഭഗവാന് അർജുനന്റെ ധാർമ്മിക ബോധത്തെക്കുറിച്ച് ധാരണയില്ലെന്നോ ഇതിനർത്ഥമില്ല. എന്നാൽ ധാർമ്മിക ബോധത്തിന്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടുവാനായി മാത്രം ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പല പരിശുദ്ധ ഭക്തരെയും പരീക്ഷണ വിധേയരാക്കാറുണ്ട്. ഗോപികമാരെയും ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയരാക്കിയിട്ടുണ്ട്. പ്രഹ്ലാദ് മഹാരാജാവും ഇത്തരം പരീക്ഷണത്തിന് വിധേയനായിട്ടുണ്ട്. ഭഗവാന്റെ താന്താങ്ങളുടേതായ പരീക്ഷണങ്ങളിൽ എല്ലാ പരിശുദ്ധ ഭക്തരും വിജയീഭവിക്കുന്നു. ഇപ്പോ ഇവിടെ പറയാണ്, അതായത് നമ്മൾ വിചാരിക്കേണ്ട ഭഗവാൻ അർജുനന്റെ മനസ്സ് അറിയാതെയാണോ ഭഗവാൻ പരീക്ഷിക്കുന്നത്, അല്ലെ? അങ്ങനെയല്ല, ഭഗവാനെ അറിയാം. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്, അല്ലെ? അങ്ങനെയുള്ള ഭഗവാന് നമ്മുടെ ഒരു ചെറിയ ചിന്ത പോലും ഭഗവാൻ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ധാർമ്മിക ബോധത്തെക്കുറിച്ച് എന്താണ് മഹത്വത്തെ ഉയർത്തിക്കാട്ടുവാനായി അർജുനൻ എന്ത് തീരുമാനം എടുക്കുന്നു ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ ഭാഗവതത്തിൽ നമ്മൾ വായിച്ചു, ഇത്രയും ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു അർജുനനോട് വധിക്കാൻ, അല്ലെ? പക്ഷെ എന്നിട്ടും അർജുനൻ എന്ത് തീരുമാനം എടുത്തു? എന്താണ് ആ ഒരു മഹത്തരമായ തീരുമാനം? ആ ഒരു ധാർമ്മിക ബോധം, അർജുനന്റെ ആ ഒരു ധാർമ്മിക ബോധത്തെ എടുത്തു കാട്ടാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനന് ഇങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറായത് എന്ന് പറയുന്നു. അതുപോലെ ഇവിടെ പറയുന്നു, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരൊക്കെയും പരീക്ഷണ വിധേയരായിട്ടുണ്ട്, അല്ലെ? ഗോപികമാരെ പരീക്ഷിച്ചിട്ടുണ്ട്, പ്രഹ്ലാദ് മഹാരാജാവിനെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാന്റെ എല്ലാ പരീക്ഷണങ്ങളിലും വിജയീഭവിക്കുന്നു. അതായത് ഭഗവാന്റെ ആഗ്രഹമാണത്, അല്ലെ? ഭഗവാൻ അർജുനോട് എന്താ പറഞ്ഞിരിക്കുന്നത്? നിമിത്ത മാത്രം ഭവസവ്യസഹന, അല്ലെ? നീ ഒരു ഇൻസ്ട്രുമെന്റ് ആയിക്കൊണ്ട് ഈ യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറഞ്ഞിട്ടാണ് ഭാരത യുദ്ധം തുടങ്ങിയത്, അല്ലെ? ഭഗവാൻ ഉറപ്പുണ്ടായിരുന്നു അർജുനൻ ജയിക്കുമെന്ന്. എന്നിട്ട് യശസ് കീർത്തി ഒക്കെ നീ നേടൂ. ഭഗവാൻ അതൊന്നും വേണ്ട, അല്ലെ? അപ്പൊ ഭഗവാൻ ഈ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങളിലൂടെ തന്റെ ഭക്തന്മാരെ വിജയിച്ച് കാണിക്കാൻ, അവരെ വിജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ ഈ പരീക്ഷണങ്ങള് ഭക്തന്മാർക്ക് കൊടുക്കുന്നത് എന്നാണ് പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഃ നവേദയത്തം പ്രിയായൈ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഃ ഗോവിന്ദ പ്രിയ സാരഥിഃ യവേദയന്തം പ്രിയായൈ ശോചന്ത്യ ആത്മജാൻ ഹതാൻ. ഹരേ കൃഷ്ണ. അതിനുശേഷം ഉപേത്യ എത്തിച്ചേർന്ന ശേഷം സ്വന്തം ശിബിരം കൂടാരം ഗോവിന്ദ ഇന്ദ്രിയങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നവൻ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രിയപ്പെട്ട സാരഥിഹി തേരാളി നവേദയർ ഏൽപ്പിച്ചു തം അവനെ പ്രിയായൈ പ്രിയപ്പെട്ടവൾക്ക് ശോചന്ത്യൈ വിലപിച്ചുകൊണ്ടിരിക്കുന്ന ആത്മജാൻ സ്വപുത്രന്മാർ ഹതാൻ വധിക്കപ്പെട്ട. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ആത്മമിത്രവും സാരഥിയുമായ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം സ്വശിബിരത്തിൽ മടങ്ങിയെത്തിയ അർജുനൻ വധിക്കപ്പെട്ട തന്റെ സുതന്മാർക്കായി വിലപിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപത്നിക്ക് പുത്രരുടെ ഘാതകനെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോ കെട്ടിയിട്ടിട്ട് അശ്വത്ഥാമാവിനെ എവിടെയാണ് കൊണ്ടുവന്നത് അർജുനൻ? എവിടെയാണോ തന്റെ മക്കൾ വധിക്കപ്പെട്ടത്, അതായത് ദ്രൗപദിയുടെ 5 പുത്രന്മാർ എവിടെയാണോ വധിക്കപ്പെട്ടത്, ആ ശിബിരത്തിലേക്ക് ദ്രൗപദിയുടെ അടുത്തേക്ക് അർജുനൻ
അശ്വത്ഥാമാവിനെ കെട്ടിയിട്ട് കൊണ്ടുവരാണ് ചെയ്യുന്നത്. ഇവിടെ ആത്മമിത്രവും സാരഥിയുമായ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം, പാർത്ഥ സാരഥിയാണ് അല്ലെ ശ്രീകൃഷ്ണൻ, ആത്മമിത്രവും അർജുനന്റെ തന്നെ സാരഥിയുമായിട്ടുള്ള ഭഗവാനോടൊപ്പം എന്നാണ് അവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. ഭഗവാനെ ഡിനോട്ട് ചെയ്തത് ഗോവിന്ദ പ്രിയ സാരഥി അല്ലെ, എങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ശിബിരത്തിൽ മടങ്ങിയെത്തി തന്റെ ഭാര്യയ്ക്ക് മക്കളുടെ ഘാതകനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് അർജുനൻ ചെയ്യുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക് ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള അർജുനന്റെ അതീന്ദ്രിയ ബന്ധം പ്രിയതമനായ സൗഹൃദത്തിൻ്റെതാണ്. അർജുനൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്താണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം അരുളി ചെയ്തിരിക്കുന്നു. സർവ്വ ജീവാത്മാക്കളും ഇപ്രകാരം പരമപുരുഷനായ പരമഭഗവാനുമായി സേവകനായോ മിത്രമായോ മാതാപിതാക്കളായോ മാധുര്യ പ്രേമഭാജനമായോ ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള സ്നേഹബന്ധത്താൽ സംബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം ഓരോരുത്തരും അവർ ആഗ്രഹിക്കുകയും ഭക്തിയോഗ പ്രക്രിയയിലൂടെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്ന പക്ഷം ആത്മീയധാമത്തിൽ ഭഗവാന്റെ സംഘം ആസ്വദിക്കാം. അപ്പോ ഇവിടെ നമുക്ക് ഗോവിന്ദപ്രിയ സാരഥി അതിനെ കുറിച്ചാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം സഖാക്കളാണ് അല്ലെ, പ്രിയ സുഹൃത്തുക്കളാണ് അവര് രണ്ടുപേരും. സുഹൃത്തുക്കൾ എന്ന ഭാവത്തിലാണ് ഭഗവാനും അർജുനനും തമ്മിലുള്ള, അർജുനനോട് ഭഗവാനുള്ള ഒരു ബന്ധം സുഹൃത്ത് എന്ന ഭാവത്തിലാണ്. അപ്പോ ഇവിടെ പറയാണ് പ്രഭുപാദരൻ, നമ്മളൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ മിത്രമായിട്ടോ മാതാപിതാക്കളായിട്ടോ അല്ലെ, അതായത് വാത്സല്യരസം, പിന്നെ മാധുര്യ പ്രേമഭാചനമായിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒക്കെ വിധത്തിലുള്ള ഒരു ബന്ധം ഭഗവാനുമായിട്ട് നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അതായത് നമ്മളൊക്കെയും ഭഗവാന്റെ ഏതോ തരത്തിൽ നമ്മൾ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ യഥാർത്ഥ ബന്ധത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും ഭക്തിയോഗ പ്രക്രിയയിലൂടെ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന പക്ഷം ഭഗവാന്റെ ആത്മീയധാമത്തിൽ പോയി നമ്മൾ ആഗ്രഹിക്കുന്ന റോളിൽ ഭഗവാന്റെ കൂടെ ഇരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതി വാസുദേവായ. തഥാകൃതം പശുവത് പാശബദ്ധം വാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോസുതം വാമസ്വഭാവാ കൃപയാനനാമ ച. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാകൃതം പശുവത് പാശബദ്ധം അവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോസുതം കാമസ്വഭാവാ കൃപയാനനാമ ച. ഹരേ കൃഷ്ണ. തഥ അപ്രകാരം ആഹൃതം അകത്തേക്ക് കൊണ്ടുവരപ്പെടുക, പശുവത് മൃഗത്തെ പോലെ, പാശബദ്ധം കയറുകളാൽ ബന്ധിക്കപ്പെട്ട്, അവാക്മുഖം നിശബ്ദനായി, കർമ്മ പ്രവൃത്തികൾ ജുഗുപ്സിതേന അതിനിന്ദ്യമായ, നിരീക്ഷ്യ ദർശിക്കയാൽ, കൃഷ്ണ ദ്രൗപദി അപകൃതം തരം താണ പ്രവൃത്തി ചെയ്തവൻ, ഗുരോഹോ ഗുരു, സുതം പുത്രൻ, വാമ മനോഹരമായ, സ്വഭാവം കൃപയാൽ, നാമ വണങ്ങി, ച കീർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക്. ശ്രീ സൂതഗോസ്വാമി അരുളി ചെയ്തു, പരമനിന്ദ്യമായ വധം ചെയ്തതാകയാൽ നിശബ്ദനും കയറാൽ മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടവനുമായ അശ്വത്ഥാമാവിനെ ദ്രൗപദി വീക്ഷിച്ചു. അവളുടെ സ്ത്രീ സഹജമായ സ്വഭാവത്താലും സ്വാഭാവികമായി സദ്ഗുണസമ്പന്നയും ഉത്തമ പെരുമാറ്റശീലമുള്ളവളുമാകയാൽ ബ്രാഹ്മണൻ എന്ന നിലയിൽ അശ്വത്ഥാമാവെങ്കിൽ യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു. അപ്പൊ ഇവിടെ ദ്രൗപദി എന്ന ഒരു ഭക്തയുടെ അല്ലെ, ഒരു എന്താ പറയാ, ഒരു സത്വഗുണത്തിൽ, വിശുദ്ധ സത്വഗുണത്തിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഗുണമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്, സ്വന്തം 5 മക്കളെ നിഷ്ഠൂരം വധിച്ച ആളാണ് അശ്വത്ഥാമാവ് അല്ലെ. എന്നിട്ടും എങ്ങനെയാണ് അശ്വത്ഥാമാവിനെ ദ്രൗപദിയുടെ മുന്നിലേക്ക് അർജുനൻ കൊണ്ടുവന്നത്? ഒരു പശുവിനെ കെട്ടിയിട്ടിട്ട് കൊണ്ടുവരുന്ന പോലെ വലിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത് അല്ലെ. കയറാൻ മൃഗത്തെ പോലെ ബന്ധിക്കപ്പെട്ടവനായ അശ്വത്ഥാമാവിനെ ദ്രൗപദി വീക്ഷിച്ചു. അപ്പോ അത്രയും നിന്ദ്യമായ പ്രവൃത്തി ചെയ്തിട്ടാണ് അശ്വത്ഥാമാവിനെ
ദ്രൗപദിയുടെ അടുത്ത് പശുവിനെ പോലെ അല്ലെങ്കിൽ ഒരു മൃഗത്തെ പോലെ കെട്ടിയിട്ട് അർജുനൻ കൊണ്ടുവന്നു കൊടുത്തത്. ഇപ്പോ സ്ത്രീ സഹജമായ സ്വഭാവത്താലും സ്ത്രീകൾ പൊതുവെ എങ്ങനെയാണ് എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ളതാണ് അല്ലെ. സ്ത്രീ സഹജമായ സ്വഭാവത്താലും സ്വാഭാവികമായി സദ്ഗുണസമ്പന്നയും ഉത്തമ പെരുമാറ്റശീലവും ഉള്ളവളുമാകിയാൽ ബ്രാഹ്മണൻ എന്ന നിലയിൽ അശ്വത്ഥാമാവെങ്കിൽ യഥോചിതമായ ആദരവ് പ്രകടിപ്പിച്ചു. തന്റെ മക്കളെ കൊന്ന ഘാതകൻ എന്ന രീതിയിലല്ല അശ്വത്ഥാമാവിനോട് ബിഹേവ് ചെയ്തത് ആര്? ദ്രൗപദി. പകരം അദ്ദേഹം ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ് എന്ന നിലയിൽ അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു സ്ത്രീക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല അല്ലെ. തന്റെ 5 മക്കളെയും കൊന്നു കളഞ്ഞിട്ടുള്ള ആളാണ് എന്ന രീതിയിലേ നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ദ്രൗപദി അത്രയും ഉയർന്ന ഒരു ഗുണത്തിലുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അശ്വത്ഥാമാവ് സ്വയം ഭഗവാനാൽ ദണ്ഡനാർഹൻ എന്ന് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ബ്രാഹ്മണ പുത്രനെ പോലെയോ അല്ലെങ്കിൽ ഒരു ഗുരുപുത്രൻ എന്ന പോലെയോ അല്ലാതെ അവൻ അർജുനനാൽ ഒരു കുറ്റവാളിയെ പോലെ ഉപചരിക്കപ്പെട്ടു. എന്നാൽ ശ്രീമതി ദ്രൗപദി സമക്ഷം അവൻ കൊണ്ടുവരപ്പെട്ടപ്പോൾ സ്വപുത്രന്മാരുടെ വധത്തിൽ ദുഃഖാർത്ഥയെങ്കിലും അവരുടെ ഘാതകനാണ് തന്റെ മുന്നിലെങ്കിലും സാധാരണ ഒരു ബ്രാഹ്മണന് അഥവാ ബ്രാഹ്മണ പുത്രന് നൽകേണ്ടുന്ന യഥാവിധമായ ഉപചാരമൊന്നും അവൾക്ക് നൽകാതിരിക്കാനായില്ല. അപ്പോ ദ്രൗപദി എല്ലാ ഉപചാരങ്ങളോടുകൂടിയുമാണ് തെറ്റ് ചെയ്തിട്ടുള്ളവനായ തന്റെ മക്കളെ 5 മക്കളെ നിഷ്ഠൂരമായിട്ട് വധിച്ചിട്ടുള്ള അശ്വത്ഥാമാവിനെ വിത്ത് റെസ്പെക്ട് അതുപോലെ ഒരു ബ്രാഹ്മണന് വേണ്ടുന്ന രീതിയിൽ ആദരിച്ചുകൊണ്ടാണ് അവളെ സ്വീകരിച്ചത് എന്ന് പറയുന്നു. ഒരു സ്ത്രീ എന്ന നിലയിലുള്ള അവളുടെ സൗമ്യമായ സ്വഭാവ സവിശേഷത കാരണമാണത്. ഒരു വർഗം എന്ന നിലയിൽ സ്ത്രീകൾ പൊതുവെ ബാലകരെ പോലെയാണ്. ആകയാൽ പുരുഷനെ പോലെയുള്ള വിവേചന ശക്തി അവർക്കില്ല. ദ്രോണാചാര്യരുടെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യനായ പുത്രനാണ് താനെന്ന് അശ്വത്ഥാമാവ് സ്വയം തെളിയിച്ചു കഴിഞ്ഞു. ഇക്കാരണത്താൽ പരമാധികാരിയായ ശ്രീകൃഷ്ണനാൽ അവൻ അപരാധി എന്ന് വിധിക്കപ്പെടുകയും ചെയ്തു. എങ്കിൽ തന്നെയും ഒരു ബ്രാഹ്മണന് നേരെയുള്ള സ്വാഭാവികമായ സഭ്യത സൗമ്യയായ ഒരു സ്ത്രീക്ക് പ്രകടിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെയും ദ്രൗപദിയുടെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് എടുത്തു പറയുന്നത്. അത്രയും മോശപ്പെട്ട സ്വഭാവമുള്ള അശ്വത്ഥാമാവിനെ റെസ്പെക്ട് ചെയ്യാതിരിക്കാൻ ആർക്ക് സാധിച്ചില്ല? സൗമ്യ സ്വഭാവമുള്ള സ്ത്രീ ആയിട്ടുള്ള ദ്രൗപദിക്ക് സാധിച്ചില്ല എന്ന് പറയുന്നു. ഇന്നും ഹിന്ദു കുടുംബത്തിലെ സ്ത്രീ ബ്രാഹ്മണ വർഗത്തോട് ആ ബ്രാഹ്മണ ബന്ധു എന്ന എത്ര പതിതനും നിന്ദ്യനുമെങ്കിലും യഥോചിതമായ ആദരവ് പ്രകടിപ്പിക്കുന്നു. എന്നാൽ നല്ല ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനെങ്കിലും ശൂദ്രനേക്കാൾ നിന്ദ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ബ്രാഹ്മണ ബന്ധുക്കളെ പുരുഷന്മാർ എതിർക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോ ബ്രാഹ്മണരുടെ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും പുരുഷന്മാർ അവരെ എതിർക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? ഉന്നത കുലത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ അവരെ റെസ്പെക്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കുറെ കുറഞ്ഞു വരികയാണ് അല്ലെ. ആരെയും ഒരു ബ്രാഹ്മണനായതുകൊണ്ടോ ഒന്നും റെസ്പെക്ട് ചെയ്യുന്ന ഒരു സംസ്കാരമല്ല ഇന്ന് കാണുന്നത്. പക്ഷെ ഹിന്ദു കുടുംബത്തിലെ, അതായത് അത്രയും ഉയർന്ന കുടുംബത്തിലുള്ള സ്ത്രീകളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും എന്താ പറയാ, താഴോട്ടാണ് വരുന്നത് അല്ലെ. നമ്മൾ ആരും തന്നെ അങ്ങനെ ഒരു റെസ്പെക്ട് ആർക്കും കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഈ ശ്ലോകത്തില് പ്രതിപാദിക്കുന്ന സവിശേഷ പദം വാമസ്വഭാവ, അതായത് മാന്യവും സൗമ്യവുമായ സ്വഭാവം എന്നതാണ്. ഒരു സദ്വ്യക്തി അഥവാ സ്ത്രീ ഏതിനെയും അനായാസേന സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എന്നാൽ ശരാശരി ബുദ്ധി വൈഭവമുള്ള ഒരു വ്യക്തി അപ്രകാരം ചെയ്യുന്നില്ല. എങ്ങനെയായാലും നമ്മുടെ വിവേചന ശക്തിയെയും ന്യായത്തെയും മാന്യനാകാനായി മാത്രം നാം ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഓരോന്നിനെയും അതിൻ്റെതായ യോഗ്യതയനുസരിച്ച് വിലയിരുത്താനുള്ള നല്ല വിവേചന ശക്തി ഒരുവനും ഉണ്ടായിരിക്കണം. ഒരു സ്ത്രീയുടെ സൗമ്യമായ സ്വഭാവത്തെ പിന്തുടർന്ന് കളങ്കിതമായതിനെ ഒരിക്കലും അംഗീകരിക്കരുത്. അപ്പോ ദ്രൗപദിയുടെ ഈ സ്വഭാവത്തെ പ്രഭുപാദർ ഇവിടെ ന്യായീകരിക്കുന്നില്ല അല്ലെ. ഇവിടെ എന്താ ഇപ്പൊ പറയുന്നത്? വാമ സ്വഭാവ എന്നത് സൗമ്യ സ്വഭാവമാണ്. ഒരു യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഇങ്ങനെയൊന്നും, അതായത് സ്വീകരിച്ച് അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യമില്ല. നമ്മുടെ ശരാശരി ബുദ്ധി വൈഭവമുള്ള ഒരു വ്യക്തി അപ്രകാരം ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ വിവേചന ശക്തി ഉപയോഗിച്ച് ആരെയാണോ റെസ്പെക്ട് ചെയ്യേണ്ടത് അവരെ റെസ്പെക്ട് ചെയ്യണം, അയോഗ്യരായവരെ റെസ്പെക്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ സൗമ്യമായ സ്വഭാവത്തെ പിന്തുടർന്ന് കളങ്കിതമായതിനെ ഒരിക്കലും അംഗീകരിക്കരുത്. ഇതിവിടെ എടുത്തു പറയപ്പെട്ടിരിക്കുന്നു അല്ലെ. പ്രഭുപാദര് സ്ത്രീയുടെ എന്താ പറയാ ചപല സ്വഭാവം എന്നാണ് സ്ത്രീയുടെ സ്വഭാവം തന്നെ പറയുന്നത് അല്ലെ. അങ്ങനെയുള്ള ഒരു സ്വഭാവത്തെ കൊണ്ട് കളങ്കമായിട്ടുള്ള, അതായത് കളങ്കപ്പെട്ടുള്ള ഒന്നിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യരുത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വരിക വെച്ചാൽ അവർക്ക് തോന്നും അവർ പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കും അല്ലെ. അവരിങ്ങോട്ട് ആക്രമിക്കും. അതായത് അശ്വത്ഥാമാവിനെ പോലെയുള്ള ആളെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വീണ്ടും ആക്രമിച്ചു എന്നിരിക്കും അല്ലെ. അത്രയും ക്രൂരമായ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സദ്ഗുണ സമ്പന്നയായ ഒരു സ്ത്രീയാൽ അശ്വത്ഥാമാവ് ആദരിക്കപ്പെടാം. പക്ഷേ ഒരു കളങ്കമറ്റ ബ്രാഹ്മണനെ
തുല്യനാണ് അവൻ എന്ന് അത് അർത്ഥമാക്കുന്നില്ല. അതായത് സ്ത്രീ ആയിട്ടുള്ള ദ്രൗപദി അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്തു എന്നതുകൊണ്ട് അദ്ദേഹം ഒരു ശുദ്ധ ബ്രാഹ്മണനോ അല്ലെങ്കിൽ ഒരു നല്ല ബ്രാഹ്മണനോ ഒന്നും ആണെന്ന് അർത്ഥമാക്കുന്നില്ല എന്നിവിടെ പറയുന്നു. ദ്രൗപദിയുടെ ഒരു ചപല സ്വഭാവം കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു സ്ത്രീ ആയി പോയത് കൊണ്ട് മാത്രം അവൾ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്താണ്. പക്ഷെ അശ്വത്ഥാമാവ് ഒട്ടും തന്നെ അത് ഡിസേർവ്ഡ് അല്ല, അല്ലെ? ആ ഒരു റെസ്പെക്ട് ഒട്ടും അർഹിക്കുന്ന ഒരു വ്യക്തിയല്ല അശ്വത്ഥാമാവ് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौरव प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण।